ഞാൻ ആർഷ ആർത്തർ, വെട്ടുകാട് സെൻറ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. അതോടൊപ്പം എൻ എസ് എസ് വോളണ്ടിയർ കൂടിയാണ്. കഴിഞ്ഞ 2020-21 അധ്യയന വർഷത്തിലെ എൻ എസ് എസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായി ചെയ്ത വിദ്യാർത്ഥിനിയാണ് ഞാൻ. 7 ദിവസത്തെ ക്യാമ്പടക്കം എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായി ചെയ്തു. ഈ കൊറോണ സാഹചര്യത്തിലും വളരെ ത്യാഗങ്ങൾ സഹിച്ചാണ് ഞങ്ങൾ ഓരോരുത്തരും ഓരോ പ്രവർത്തനങ്ങൾ ചെയ്തത്. എന്നിട്ടും ഞങ്ങൾക്ക് ഈ ഗ്രേസ് മാർക്ക് നിഷേധിക്കുന്നത് സർക്കാർ ഞങ്ങളോട് ചെയ്യുന്ന അനീതി തന്നെയാണ്. പ്ലസ് വണ്ണിലെ ക്ലാസുകൾ പലതും കട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ എൻ എസ് എസ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്. അപ്പോഴും ഞങ്ങളുടെ പ്രതീക്ഷ ഈ ഗ്രേസ് മാർക്കായിരുന്നു. ഈ വർഷം ഞങ്ങൾക്ക് ഗ്രേസ് മാർക്ക് നിഷേധിക്കുന്നതിൻ്റെ കാരണമായി സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത് ഫോക്കസ് ഏരിയ നൽകിയത് കൊണ്ട് മുഴുവൻ വിദ്യാർത്ഥികൾക്കും നല്ല മാർക്ക് ലഭിക്കും എന്നതുകൊണ്ടാണ്. പ്ലസ് ടുവിൽ നല്ല മാർക്ക് ലഭിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് പറയാം. എന്നാൽ ഞങ്ങളുടെ പ്ലസ് വൺ മാർക്കിൻ്റെ കുറവിനെ എങ്ങനെ നികത്താൻ സാധിക്കും? ആയതിനാൽ ഗ്രേസ് മാർക്ക് തരില്ല എന്ന് പറയുന്ന സർക്കാരിൻ്റെ ഈ തീരുമാനത്തിൽ മാറ്റം വരുത്തണമെന്നും വിദ്യാർത്ഥികളായ ഞങ്ങളോട് നീതിയുക്തമായി പ്രവർത്തിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഞാൻ ആദർശസ്, മെട്ടുകാട് സെൻറ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. അതോടൊപ്പം ഞാനൊരു എൻ എസ് എസ് വോളണ്ടിയർ കൂടിയാണ്. കഴിഞ്ഞ 2020-2021 അധ്യയന വർഷത്തിലെ എൻ എസ് എസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായി ചെയ്ത വിദ്യാർത്ഥി കൂടിയാണ് ഞാൻ. അതോടൊപ്പം 7 ദിവസത്തെ ക്യാമ്പിലും ഞാൻ പങ്കെടുത്തു. ഈ കൊറോണ കാലത്ത് പോലും വളരെയധികം ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഓരോരുത്തരും എൻ എസ് എസിൻ്റെ പ്രവർത്തികളിൽ പങ്കെടുത്തത്. എന്നാൽ ഇത്തവണ ഗ്രേസ് മാർക്ക് തരാതിരിക്കുന്നത് സർക്കാർ ഞങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ നീതികേടാണ്. അതിനാൽ സർക്കാർ നീതിയുക്തമായ ഒരു തീരുമാനം എടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഞാൻ ലീജി ആസൽ, വെട്ടുകാട് സെൻറ് മേരീസ് എസ് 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 സ്കൂളിലെ വിദ്യാർത്ഥിനിയും എൻ എസ് എസ് വോളണ്ടിയറും കൂടിയാണ്. ഈ വർഷം ഗ്രേസ് മാർക്ക് നൽകില്ലെന്ന വിദ്യാഭ്യാസ വകുപ്പിലെ തീരുമാനത്തോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം എൻ എസ് എസ് വോളണ്ടിയറായ ഞാൻ ഉൾപ്പെടെയുള്ള നിരവധി വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിൽ 7 ദിവസത്തെ ക്യാമ്പിൽ പങ്കെടുക്കുകയും കൊറോണ മഹാമാരിയുടെ കാലയളവിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ നിരവധി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. മാസ്ക് ചലഞ്ച്, സഹപാഠികൾക്ക് ഓൺലൈൻ പഠനോപകരണങ്ങൾ നൽകുകയും തുടങ്ങി അനവധി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. ഈ ലോക്ക്ഡൗൺ കാലയളവിലും ഞങ്ങൾ കർമ്മനിരതരായി പ്രവർത്തിച്ചിട്ടും ഗ്രേസ് മാർക്ക് നൽകില്ലെന്ന വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തീരുമാനത്തോട് ഒരിക്കലും യോജിച്ചു പോകാൻ ഞാനടങ്ങുന്ന വിദ്യാർത്ഥികൾ തയ്യാറല്ല. ആയതിനാൽ ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഞാൻ ഷാലിമ, വെട്ടുകാട് സെൻറ് മേരീസ് എച്ച് എസ് എസിലെ വിദ്യാർത്ഥിയാണ്. കൂടാതെ ഒരു എൻ എസ് എസ് വോളണ്ടിയർ കൂടെയാണ്. എൻ എസ് എസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും, കൂടാതെ ഈ കോവിഡ് സമയത്തെ പ്രവർത്തനങ്ങളിൽ പോലും എൻ്റെ സജീവ പങ്കാളിത്തമുണ്ടായിരുന്നു. പ്ലസ് ടുവിൽ ഫോക്കസ് ഏരിയ ഉള്ളതിനാൽ ഗ്രേസ് മാർക്ക് ഈ വർഷം ഇല്ല എന്ന ഗവൺമെൻറ് തികച്ചും അനീതിയാണ്. പ്ലസ് ടുവിൽ നല്ല മാർക്ക് കിട്ടിയിട്ട് എന്ത് കാര്യം? പ്ലസ് വണ്ണിലും അത് വേണ്ടി. പ്ലസ് വൺ നല്ല മാർക്ക് കിട്ടാത്ത ഒട്ടനവധി വിദ്യാർത്ഥികൾ എൻ എസ് എസിലുണ്ട്. എൻ എസ് എസിലെ ഈ 24 മാർക്കിനെ മാത്രം ആശ്രയിച്ച് റിസൾട്ടിനായി കാത്തിരിക്കുന്ന എൻ എസ് എസ് വിദ്യാർത്ഥികൾ സകല പ്രതീക്ഷകളും കൈവിട്ട് നിൽക്കുകയാണ് ഈ വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ. നല്ല മാർക്കില്ലെങ്കിൽ കോളേജ് അഡ്മിഷൻ കിട്ടില്ല. എൻ എസ് എസ് വോളണ്ടിയറിന് അവകാശപ്പെട്ട മാർക്കാണ് ഗവൺമെൻറ് ഇപ്പോൾ നൽകാതിരിക്കുന്നത്. എൻ എസ് എസിൻ്റെ ഈ മാർക്ക് കൂടി കിട്ടിയാൽ മാത്രമേ ഞങ്ങൾ വിദ്യാർത്ഥികൾക്ക് നല്ല കോളേജുകളിൽ ചേരാൻ സാധിക്കൂ. എൻ എസ് എസ് വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകാതെയുള്ള ഗവൺമെൻറ്റിൻ്റെ ഈ പരീക്ഷണം തികച്ചും അനീതിയാണ്. ഈ തീരുമാനം സർക്കാർ മാറ്റണമെന്നും ഗ്രേസ് മാർക്കിനെ ആശ്രയിച്ചിരിക്കുന്ന വിദ്യാർത്ഥികളോട് അലിവ് തോന്നണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഞാൻ സ്നേഹ, സെൻറ് മേരീസ് വെട്ടുകാട് എച്ച് എസ് എസിലെ വിദ്യാർത്ഥിയാണ്. കൂടാതെ ഒരു എൻ എസ് എസ് വോളണ്ടിയർ കൂടെയാണ്. എൻ എസ് എസിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും, കൂടാതെ ഈ കോവിഡ് സമയങ്ങളിലെ പ്രവർത്തനങ്ങളിൽ പോലും എൻ്റെ പൂർണ്ണ സാന്നിധ്യം ഉണ്ടായിരുന്നു. പ്ലസ് ടു ഫോക്കസ് ഏരിയ ഉള്ളതിനാൽ ഗ്രേസ് മാർക്ക് ഈ വർഷം ഇല്ല എന്ന സർക്കാരിൻ്റെ തീരുമാനം തികച്ചും അനീതിയാണ്. പ്ലസ് വണ്ണിൽ മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടുവിൽ മാർക്ക് കിട്ടിയിട്ട് എന്ത് കാര്യം? എൻ എസ് എസിലെ ഈ 24 മാർക്ക് മാത്രം പ്രതീക്ഷിച്ച് റിസൾട്ടിനായി കാത്തിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. എല്ലാ പ്രതീക്ഷകളും കൈവിട്ട് നിൽക്കുകയാണ് ഈ വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ. എൻ എസ് എസ് വോളണ്ടിയേഴ്സിന് അവകാശപ്പെട്ട മാർക്കാണ് സർക്കാർ ഇപ്പോൾ നൽകാതെ ഇരിക്കുന്നത്. സർക്കാരിൻ്റെ ഈ പരീക്ഷണം തികച്ചും അനീതിയാണ്. ഈ തീരുമാനം സർക്കാർ മാറ്റണമെന്നും കുട്ടികളോട് അലിവ് തോന്നണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഞാൻ റോസ്റ്റീന റോബർട്ട്, സെന്റ് മേരീസ് എച്ച് എസ് എസ് വെട്ടുകാട്ടിലെ വിദ്യാർത്ഥിനിയും എൻ എസ് എസ് വോളണ്ടിയറുമാണ്. ഈ വർഷം എൻ എസ് എസ് വോളണ്ടിയേഴ്സിന് ഗ്രേസ് മാർക്ക് നൽകില്ല എന്ന വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തീരുമാനത്തോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം പ്ലസ് വൺ പ്ലസ് ടു കാലയളവിൽ ഞങ്ങൾക്ക് നൽകിയിരുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും 7 ദിവസത്തെ ക്യാമ്പിലും ഞാനടക്കമുള്ള വിദ്യാർത്ഥികൾ സജീവമായി പങ്കെടുത്തിരുന്നു. കൊറോണ മഹാമാരിയുടെ കാലയളവിൽ ഓൺലൈനായും മറ്റും നിരവധി വെബിനാറുകളിലും പങ്കെടുക്കുകയും ഞങ്ങളിൽ ധരമേൽപ്പിക്കപ്പെട്ട പ്രവർത്തനങ്ങൾ കൃത്യമായി ചെയ്യുകയും ചെയ്തിരുന്നു. ആയതിനാൽ ഞങ്ങൾക്ക് അർഹതപ്പെട്ട ഗ്രേസ് മാർക്ക് നൽകില്ല എന്ന വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാൻ അഭിയുദയ്, സെന്റ് മേരീസ് എച്ച് എസ് എസ് വെട്ടുകാട് സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർ കൂടിയാണ് ഞാൻ. ഞങ്ങളുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും എൻ എസ് എസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുകയും അത് പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. COVID-19 പശ്ചാത്തലത്തിൽ മാസ്ക് വിതരണം പോലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ പങ്കെടുത്തിരുന്നു. കൂടാതെ 7 ദിവസത്തെ ക്യാമ്പും ഞങ്ങൾ അറ്റൻഡ് ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മുടെ എൻ എസ് എസിൻ്റെ ഗ്രേസ് മാർക്ക് നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ എൻ എസ് എസിൻ്റെ ഗ്രേസ് മാർക്ക് ഞങ്ങൾക്ക് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം, ഞാൻ നന്ദന, സെന്റ് മേരീസ് എച്ച് എസ് എസ് വെട്ടുകാട് സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയറാണ്. കഴിഞ്ഞ 2 അധ്യയന വർഷത്തെയും എൻ എസ് എസ് പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്ത ഒരു വിദ്യാർത്ഥിനിയാണ് ഞാൻ. അതോടൊപ്പം 7 ദിവസത്തെ ക്യാമ്പിനും പങ്കെടുത്തിട്ടുണ്ട്. ഈ കൊറോണ ഭീതിയുടെ ഇടയിലും മാസ്ക് വിതരണം, എജു ഹെൽപ്പ്, ഭക്ഷ്യകിറ്റ് വിതരണം, ഉപജീവന മാർഗം എന്നീ എല്ലാ എൻ എസ് എസ് പ്രവർത്തനങ്ങളിലും ഞാൻ സജീവമായി പങ്കുകൊണ്ടു. ഫുൾ A+ എന്ന ലക്ഷ്യത്തിലേക്ക് എനിക്കെത്തണമെങ്കിൽ പ്ലസ് വൺ മാർക്ക് കൂടേണ്ടത് അത്യന്താപേക്ഷിതമായ ഘടകമാണ്. അതുകൊണ്ട് ദയവായി ഗ്രേസ് മാർക്ക് അനുവദിക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു.